ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ തിരിച്ചു വന്നതുപോലെ ഞാൻ 10 കൊല്ലങ്ങൾക്ക് ശേഷം തലശ്ശേരി പോവാണ്. ചെറുതാമ്പുഴക്ക് ഒരുപാട് പോയിട്ടുണ്ട്. ആക്ച്വലി എൻ്റെ അച്ഛൻ്റെ നാടാണ്. അവിടെയൊക്കെയായിരുന്നു വെക്കേഷനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വലുതായപ്പോൾ പോക്കൊക്കെ കുറഞ്ഞു. അപ്പോൾ ഇതാ ഇവിടെ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. ആക്ച്വലി കോഴിക്കോട് നിന്ന് കയറേണ്ടിയിരുന്നായിരുന്നു. പക്ഷേ ആസ് യൂഷ്വൽ ലേറ്റ് ആയപ്പോൾ കൊയിലാണ്ടി കയറി. കൊയിലാണ്ടി നിന്നാണെങ്കിൽ ആകെ അരമണിക്കൂറിലോട്ട് തലശ്ശേരിക്ക്. അപ്പോൾ ഞാൻ കയറിയ പാട് തന്നെ നെയിൽ പോളിഷ് ഇട്ടാണ്. തലേദിവസം വലിയ ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇടാനായിട്ട്. പിന്നെ എത്തിയ പാടുതാ ബ്രേക്ക്ഫാസ്റ്റിന് നെയ്പ്പത്തിൽ കഴിച്ചു. കണ്ണൂരെത്തില്ല, അപ്പോൾ മസ്റ്റ് ആണല്ലോ. ഞാൻ ആക്ച്വലി സെഞ്ചുറി ഫാഷൻ സിറ്റിയുടെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ ഇവരുടെ ട്രയൽ റൂമിൽ നിന്ന് ഇതാ മേക്കപ്പ് ഇടാണ്. പിന്നെ ഈയിടെ ആയിട്ട് ഇപ്പോൾ മുടി കട്ട് ചെയ്ത് ഫ്രണ്ടിലിട്ടതുകൊണ്ട് തന്നെ അത് സ്റ്റൈൽ ചെയ്യാനായിട്ട് മെയിൻലി യൂസ് ചെയ്യുന്നത് ഈ ഒരു ബ്ലോ ഡ്രൈ ബ്രഷ് ആണ് കേട്ടോ. ഇത് ഞാൻ പോകുന്നിടത്തൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. ആൻഡ് എൻ്റെ ഔട്ട്ഫിറ്റ് ഓഫ് ദ ഡേ വരുന്നത് ഇതാണ്. ഇത് ആക്ച്വലി ജസാഷ് ഡിസൈൻ സ്റ്റുഡിയോ എന്ന് എനിക്ക് കഴിഞ്ഞ കൊല്ലം കിട്ടിയതാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് ഇടാനുള്ളൊരു ടൈം കിട്ടിയത്. അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. നല്ല ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഞങ്ങൾ നല്ലൊരു അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് ഇതാ റിട്ടേൺ ആയി. അത്രയേ ഉള്ളൂ. ടാറ്റാ.